അപ്പൂപ്പനും കൂടെ കൊടുക്കും. ഈ സൈഡ് മക്കൾ നമ്മളെ നാടൻ രീതിയാണ് കടിച്ചു വാർന്ന പരിപാടി. നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പ്രകൃതിയുടെ താളം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു അൺബോക്സിംഗ് ആണ് കാണിക്കാൻ പോകുന്നത്. അൺബോക്സിംഗ് എന്ന് പറയുമ്പോൾ ടെക് പരമായിട്ടുള്ള ടി വിയോ മൊബൈലോ വാച്ചോ അങ്ങനത്തെ ഒന്നും അൺബോക്സിംഗ് അല്ല. ഞാൻ കാർഷികപരമായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നതാണ് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇന്ന് പേരക്കയുടെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ എന്ത് പേരക്ക അൺബോക്സിങ്? നോക്കി, ഞാനിത് പേരയ്ക്ക, നല്ല നാടൻ പേരയ്ക്ക, ഇത് പൊതിഞ്ഞ് കെട്ടിയിരിക്കുകയാണ്. ഇത് അങ്ങോട്ട് തുറന്ന് കാണിക്കുന്നു, അത് തന്നെയാണ് അൺബോക്സിങ്. എന്ത് ക്യാമറമാൻ ചിരിച്ചേട്ടാ, അതുകൊണ്ടാണ് എന്തെന്ന് ചോദിച്ചത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസിലെ ക്യാമറാമാൻ നമ്മളെ നോക്കിയിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ കാണിച്ച് നമ്മൾ വിചാരിക്കും ക്യാമറ പെർഫെക്ഷൻ ഇല്ലെന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുകയാണ്, നമ്മുടെ പേരക്കയാണ്. ഇത് ഞാൻ കുറച്ച് എന്തായാലും ഒരു വർഷം പോലും ആയില്ല, ഒരു 6 മാസം, ഒരു വർഷമാവും അല്ലേ ഒരു വർഷമൊക്കെ ആവും ഇത് നട്ടിട്ട്. അപ്പോൾ ഇതിൽ പേരക്ക കാച്ചിട്ടുണ്ട്. ആദ്യത്തെ വിളവെടുപ്പാണ്. അത് ഞാനിങ്ങനെ പൊതിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ്. കണ്ണവാ, നമുക്ക് നമ്മുടെ അൺബോക്സിങ് കാണിക്കാം. ഇവിടെ നിൽക്കും, ബാക്കിൽ നിന്നോ. അപ്പോൾ പേരക്കയുടെ അൺബോക്സിങ് കാണണ്ടേന്ന് വെച്ച് ഇത് എത്ര വലിപ്പമുള്ളതായി കാണണ്ടേ? സംഭവം പൊളിയാണ് കേട്ടോ. അത് അടുത്ത കായാണ്. ഇത് ആദ്യത്തെ വിളവെടുപ്പാണ്. ഇത് നമ്മളിങ്ങനെ കവറിൽ കെട്ടി വെച്ചതെന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക് കവറുകൾ നമ്മൾ ഇതിനൊക്കെ ഉപയോഗിക്കും. അത് പറിക്കില്ല മക്കൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ കവറിൽ ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വവ്വാല് വന്ന് തിന്നളയും. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്ര പൊക്കേ ആയിട്ടുള്ളൂ. നമ്മളിത് പ്രൂം ചെയ്ത് ചെറുതാക്കി നിർത്തിയിരിക്കുകയാണ്. വലിയ ഹൈറ്റ് ഒന്നും ആയിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഇതിൽ കായ്കൾ കിട്ടി. ഞാൻ അതിനെ ഓടിച്ചൂടോ? ആഹാ, അതിന്റെ മണം നോക്കിയേ. എന്റെ പൊന്നോ, മണപ്പിച്ച് നോക്കി. ഞാൻ മണപ്പിച്ചു എടുത്ത് പറിക്കട്ടെ. ആദ്യം പറിക്കട്ടെ. ഇങ്ങനെ ഇളവി വന്നു എന്ന് വേണം പറയാൻ. ഇത് ഇളകി ഇങ്ങ് കയ്യിൽ വന്നു എന്ന് വേണം പറയാൻ. ഞാൻ മണപ്പിട്ടു. ഇവിടെ മണപ്പിച്ചാ ഒന്നും മണപ്പിച്ചാൽ പാടി. എങ്ങനെയുണ്ട്? നല്ല മണം ഉണ്ടാ? ആഹാ, കണ മണപ്പിച്ച് നോക്കി. അടുത്ത അത്ര അങ്ങോട്ട് പഴുത്തിട്ടില്ല. ഇത് പഴുത്തിട്ടുണ്ട്. ഇത് വിളഞ്ഞ് നിൽക്കുന്നേ ഉള്ളൂ. ഇതും കൂടെ പറിക്കല്ലേ? ഇത് നമുക്ക് ലൈവായിട്ട് അങ്ങോട്ട് പ്രേക്ഷകരെ കാണിച്ചു തന്നെ ലൈവായിട്ട് അങ്ങ് കഴിച്ചോളാം. എന്ത് പറയും? ഇതൊക്കെ നിങ്ങളെ കാണിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ കാർഷികപരമായിട്ടുള്ള അറിവുകൾ, കാർഷികപരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുക, നിങ്ങളൊരു പ്രചോദനം ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഒരു പ്രചോദനമാണ്. വേറൊന്നുമില്ല അതിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ ഈ പേരയ്ക്ക ഈ തറയിടുന്നത് ഈ 2 പേരയ്ക്ക കണ്ടിട്ട് നിങ്ങൾക്ക് ഈ 2 പേരയെ കണ്ടിട്ട് പ്രേക്ഷകർക്ക് വല്ലതും എവിടുന്നാണ് കിട്ടിയതെന്ന് തോന്നുന്നു. അതല്ലേ ഇപ്പൊ കാണിച്ചത്? അതല്ല, നമ്മള് ചിലവര് പറിക്കുമ്പോ കൊച്ചാവൂലേ? ഇത് നമ്മൾ കൊറേ ദിവസം നിർത്തി ഇപ്പൊ വലുതായി. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കാൻ പോലെ വലുതായി ഇരിക്കുന്നത്. പക്ഷെ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല. അതല്ലേ കാണിച്ചത്? കണ്ട, അതല്ലേ നമ്മൾ പറിക്കുന്നത് കാണിച്ചത്. അതന്നെ കടയിൽ കണ്ണ ഉദ്ദേശം വേറൊന്നുമല്ല. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പേരയ്ക്ക പോലത്തെ വലിയ പേരയ്ക്കയാണ് ഈ കിട്ടിയിരിക്കുന്നത്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതെന്നല്ല, ഇതിന് പറിച്ചതാണ്. നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. പക്ഷേ കണ്ടത് അപ്പോൾ നമുക്ക് കഴിക്കും. കാരണം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഇതുപോലത്തെ വലിയ പേരയ്ക്ക കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വലുതാവും കേട്ടോ. ഇതിപ്പോൾ ചെറിയൊരു പേരമരം ആയതുകൊണ്ടാണ്. ഇതിപ്പോൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തൊക്കെ നമുക്ക് ചെറുതായിട്ട് നിർത്തുകയൊക്കെ ചെയ്യാം. നമ്മൾ കൂടുതൽ സംസാരിച്ച് പ്രേക്ഷകരെ ബോറടിപ്പിക്കും. കട്ട് ചെയ്ത് ഇപ്പോൾ നമുക്ക് ഈ പേരയ്ക്ക കട്ട് ചെയ്യാൻ പോവുകയാണ്. അവിടെ പതുക്കെ വന്നാൽ ഓക്കെ. അപ്പോൾ നമുക്കിത് പേരയ്ക്ക കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കുക. ഇതിന്റെ ഉൾവശവും കാര്യങ്ങളൊക്കെ എന്താണ്? പച്ചയാണോ? പച്ച കളറായിട്ടാണോ പിങ്ക് കളറായിട്ടാണോ നോക്കുന്നു? ഓക്കെ, ഇത് വെള്ള കളറാണ്.
ഞാൻ വിചാരിച്ചത് ചുവന്ന കളറായിരിക്കും വിചാരിച്ചിട്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടൈപ്പാണ് കേട്ടോ. ഇവിടെ ഇപ്പുറത്തല്ലേ നല്ല കാണാൻ പറ്റും. ഇംഗ്ലീഷ് പേര് ചാടല്ലേ? അപ്പൊ നമുക്കിത് ഇതിൽ വേറെ കൃത്രിമത്വ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാം നാടൻ രീതിയിൽ നിങ്ങളെ കാണിക്കുക. കാരണം ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ കാണിക്കുമ്പോഴാണ് ഇന്നത്തെ ന്യൂ ജനറേഷൻ ഇവരെ പോലുള്ള ന്യൂ ജനറേഷൻ ഇപ്പോൾ ഇനിയുള്ള ന്യൂ ജനറേഷനൊക്കെ കൃഷിയിലേക്ക് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ സംഭവങ്ങളെല്ലാം ചെയ്യണത്. വേറെ ഒന്നുമല്ല പ്രേക്ഷകരെ. ആദ്യം ഇത് നമ്മളെ കണ്ണന് കൊടുക്കാൻ പോകും. അത് ഞാൻ കഴിക്കട്ടെ. വലിയ പീസാണ്. അതൊക്കെ കൈവച്ച് കഴിയും. ഞാൻ അമ്പാടിക്കുന്നു. ഇവിടെ ഒരെണ്ണം അമ്പാടിക്കുന്നു. അമ്പാടിക്ക് കൊടുക്കാം. കുറച്ച് കടിച്ചോ. കടിച്ചോ. കയ്യിൽ മുഴുവൻ മണ്ണല്ലേ? കൈ കഴുകണം. അച്ഛൻ വച്ചേനെ. ഇനി ഇത് ഞാൻ കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി കുറച്ച് നമ്മളെ ക്യാമറാമാൻ കൊടുക്കാം. ക്യാമറമാൻ കയ്യിൽ വെച്ചിരിക്കും. ക്യാമറമാൻ ഇത് കഴിഞ്ഞിട്ട് കഴിക്കാമെന്നാണ് ക്യാമറമാൻ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ കഴിച്ചോട്ടെ. നമ്മൾ കഴിച്ചോട്ടെ. അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയട്ടെ. ഞാൻ പറയട്ടെ. ഉള്ളതുപോലെ പറയും. പറഞ്ഞോട്ടെ. ചിലർ കഴിച്ച് ഇങ്ങനെ വായിൽ വയ്ക്കുന്ന മുമ്പ് തന്നെ പറയും അടിപൊളി ടേസ്റ്റ് സംഭവം. മറ്റേ നമ്മുടെ നാക്കിലുള്ള രസമുകുളങ്ങൾ ഇതിന്റെ രുചി അറിഞ്ഞു വേണം നമ്മൾ രുചി പറയാൻ. ഞാൻ പറയട്ടു, ഇത് ചുമ്മാ അല്ല പറഞ്ഞത്. അടിപൊളി ടേസ്റ്റ് കേട്ടോ, സത്യം സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഇതുപോലുള്ള പേരമരങ്ങളൊക്കെ ചെറിയ ചെറിയ ഫ്രൂട്ട്സ് ഞാനിപ്പോൾ ഈ ഒരു കൃഷിയിടത്തിൽ ഞാൻ ഫലവൃക്ഷങ്ങളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ആ കണ്ണനും അമ്പാടിയും അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അവരൊരു കപ്പയുടെ കമ്പിൽ ഒരു വണ്ടി പോലെ ഉണ്ടാക്കി അതിനെ കളിക്കാനായിട്ടോ. ഓക്കെ. അപ്പം നമ്മൾ ഈ പേരക്കയുടെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു, ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഓഫ് ഗുവ, ഹെൽത്ത് ബെനിഫിറ്റ്സ് ഓഫ് പേരക്ക എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇതിൻ്റെ ഇലകളെന്ന് പറയുന്നത് വളരെയധികം ഔഷധ ഗുണമുള്ളതാണ്. ഷുഗർ പേഷ്യൻസിനൊക്കെ ഈ ഇലകൾ ഇട്ട് വെള്ളം, മക്കൾ അവിടെ പോയിരിക്കും ഇട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്നൊക്കെ പറയുന്നത് ഷുഗർ പേഷ്യൻസിനൊക്കെ ഷുഗർ ലെവൽ ഡൗൺ ചെയ്യാനും ഒക്കെ ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവമാണ് എന്നുള്ളത് ഞാൻ വായിച്ചറിഞ്ഞിട്ടുണ്ട്. വീട്ടിലെ അച്ഛനൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, പേരയുടെ ഇലയിട്ട് വെള്ളം. അപ്പോൾ മൊത്തത്തിലൊരു ഔഷധ ഗുണമുള്ള സംഭവം. അതുപോലെ ഈ പേരയ്ക്ക കഴിക്കുമ്പോൾ നമ്മൾ ഈ പേരയ്ക്കയുടെ വേറൊരു ഗുണം എന്ന് പറയുന്നത് പാവങ്ങളുടെ ആപ്പിൾ എന്നറിയപ്പെടുന്നൊരു സംഭവമാണ്. കാരണം പാവപ്പെട്ടവൻ്റെ ഫ്രൂട്ടാണ്. ആപ്പിളൊക്കെ വാങ്ങിക്കാൻ ഒരുപാട് കാശാണ്. അപ്പോൾ സാധാരണക്കാരന് പേരയ്ക്ക എന്ന് പറയുന്നത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പാവപ്പെട്ടവൻ്റെ ആപ്പിൾ എന്നറിയപ്പെടും. അതുപോലെ വൈറ്റമിൻസ്, കാൽസ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സമ്പുഷ്ടമായിട്ടുള്ള ഒരു സമ്പൂർണ്ണ പോഷകാഹാരമായിട്ട് നമുക്ക് ഈ ഫ്രൂട്ടിനെ വിലയിരുത്താൻ സാധിക്കും. അത്രത്തോളം നല്ല ഒരു ഫ്രൂട്ടാണ് തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വിളകളിലൊക്കെ, നിങ്ങളുടെ കൃഷിയിടത്തിലൊക്കെ ഒരു പേരമരം, ഞാനിപ്പോൾ എല്ലാ തരത്തിലുള്ള പേരകളും ഇവിടെ നട്ടിട്ടുണ്ട്. തായ്ലാൻഡ് പേര, ആപ്പിൾ പേര, പിന്നെ എന്താ പറയുക കിൻഡൽ പേര, അങ്ങനെ മക്കളവിടെ പോയിരിക്കും, അച്ഛൻ വരാം അവിടെ പോയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പേരക്കകൾ, പേരയുടെ തൈകൾ ഞാൻ നട്ടിട്ടുണ്ട്. ചുവന്ന പേര, പിന്നെ എന്താ പറയുക കൊച്ചു ചെറിയൊരു ചെറി പേര, അങ്ങനെയുള്ള ഒരുപാട് പേരകൾ നട്ടിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള പേരക്കകൾ നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്. നമ്മുടെ ഒരു കൃഷിയിടത്തിൽ നിന്ന് നമ്മളൊരു ജസ്റ്റ് ഒരു നമ്മൾ ചെറിയൊരു ഈ ഒരു പേര നടുക, അതിൽ നിന്നൊരു കാ പറിക്കുക, കഴിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്രത്തോളം ഗുണമാണ് ഈ ഒരു പേരക്ക കൊണ്ടുള്ള കാര്യങ്ങൾ, അല്ലേ കണ്ണ? എന്തിനാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ട? അപ്പോൾ നമ്മളുള്ളതെല്ലൊക്കെ നാടൻ വീഡിയോകളാണ്, അല്ലേടാ കണ്ണ? എന്തുകൊണ്ട് പേരയെ കുറിച്ച് എനിക്ക് എന്ത് പറയാനുണ്ട്? കുറച്ച് പറഞ്ഞാലേ കേൾക്കുള്ളൂ. നല്ല ഗുണമുള്ള ഒരു ഫ്രൂട്ടാണ്. അതാണ്. അവന് വേറെ ഒന്നുമല്ല, ടേസ്റ്റ് ഉണ്ട്, അല്ലേ അമ്പാടി? നല്ല രുചിയുണ്ട്. അത് തന്നെയാണ് കുട്ടികൾക്ക് ഇഷ്ടം. അതിൻ്റെ വൈറ്റമിൻസ് ഒന്നും അവർക്ക് അറിയില്ലല്ലോ, നമ്മളാണ് അവർക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇപ്പോൾ നമ്മൾ പേരയ്ക്ക വാങ്ങിച്ചു കൊടുക്കുക. അപ്പോൾ എത്രയോ ഓറഞ്ചിന് സമം എന്നൊക്കെ പറയും. ഒരു പേരയ്ക്ക എന്ന് പറയുന്നത് ഒരു 5 ഓറഞ്ചിന് സമം, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും പാവങ്ങളുടെ ആപ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ പേരയ്ക്ക. ഒരു കാര്യം പറയാൻ പറഞ്ഞു, ഈ വീഡിയോ കാണുന്നവര് ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ താഴെ സബ്സ്ക്രൈബ് ബട്ടണിലുള്ള ആ സബ്സ്ക്രൈബ് ചെയ്യണം.
ബെല്ലൈക്കൺ ആൾ പ്രസ് ചെയ്യണം. എന്നാലേ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് അത് കാണാതെ പഠിച്ച് വെച്ചിരിക്കുക സംഭവം. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ഒരുപാട് സ്നേഹം. അല്ലാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ കാണുന്നത് തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ട് താഴെ കണ്ട സബ്സ്ക്രൈബ് ബട്ടണുണ്ട്, അത് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് പ്രസ് ചെയ്ത് ഓൾ ഇനേബിൾ ആക്കുക. അപ്പോഴേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഒരു പേരയ്ക്ക അൺബോക്സിങ് കഴിപ്പ് വീഡിയോ ആയിരുന്നു അല്ലേ അമ്പാടി? അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പുതിയ ആശയങ്ങളും പുതിയ കാഴ്ചകളും പുതിയ അവലോകനങ്ങളും അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഞാൻ കഴിയാം. അത് കഴിത്തില്ല. അപ്പൂപ്പനും കൂടെ കൊടുക്കണം. ഈ സൈഡ് മക്കൾ കഴിച്ചു, നീ സൈഡ് മക്കൾ, നീ സൈഡ് ഞാൻ കഴിക്കാം. നമ്മളെ നാടൻ രീതികളൊന്നും കടിച്ചു വാറുടെ പരിപാടി. വീട്ടിൽ